നമ്മുടെ വാഹനം കാറായിക്കോട്ടെ, അല്ലെങ്കിൽ ട്രക്കായിക്കോട്ടെ, ഡീസൽ വാഹനമായിക്കോട്ടെ, പെട്രോൾ വാഹനമായിക്കോട്ടെ, സി എൻ ജി ആയിക്കോട്ടെ, എ സി ഇട്ട് ഓടിക്കുന്നതിന് എന്താണ് കുഴപ്പം? കൂട്ടുകാരെ, ഒരു കുഴപ്പമില്ല. നമസ്കാരമുണ്ട്. പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്നതാണ് എ സി ഇട്ട് ഓടിച്ചാൽ ഡീസലോ പെട്രോളോ കൂടുതലാവും, ഇടയ്ക്കിടയ്ക്ക് ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് എ സി ഇല്ലാതെ ഓടിക്കണം, പെട്രോൾ ലാഭിക്കാം, ഡീസൽ ലാഭിക്കാം, സി എൻ ജി ലാഭിക്കാം എന്നൊക്കെ പറയാറുണ്ട്. ആ കാലങ്ങളൊക്കെ മാറി. നമ്മൾ ശരിയായി നോബ് ഉപയോഗിക്കാത്തത് കൊണ്ടാണ്, എ സിയുടെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാത്തത് കൊണ്ടും ഫാനിൻ്റെ സെറ്റപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാത്തത് കൊണ്ടൊക്കെയാണ് നമുക്കൊരു പക്ഷെ തോന്നാം ഡീസല് അല്ലെങ്കിൽ പെട്രോളോ കൂടുതലാവും. അല്പസ്വല്പം പെട്രോളോ ഡീസലോ കൂടുമെന്നല്ലാതെ എ സി ഇട്ട് ഓടിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. പിന്നെ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്തുവാണ്? ശരിയായ നോബ് നമ്മൾ ശരിയായിട്ട് വെക്കാമെങ്കിൽ കംപ്രസർ കട്ട് ഓഫ് ആവുകയും ഇഞ്ചൻ ഫ്രീ ആവുകയും കംപ്രസർ റെസ്റ്റ് കിട്ടുകയും, അപ്പോൾ കംപ്രസർ റെസ്റ്റ് കിട്ടുമ്പോൾ നമ്മൾ നോർമലിലേക്ക് വരും. പിന്നെന്തുവായാലും ഇഞ്ചൻ കുടിക്കേണ്ടത് ഇഞ്ചൻ കുടിക്കുകയും ചെയ്യും, കാര്യം ഇഞ്ചൻ സ്റ്റാർട്ടാണല്ലോ. അപ്പോൾ അല്ലാത്തുള്ളൂ, എപ്പോഴും എ സി ഇട്ട് ഓടിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. ഇതേണ്ട നോക്കിയാട്ട്, നിങ്ങൾ എ സി ഇട്ട് ആ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുത്ത് മിററൊക്കെ ഒന്ന് താഴ്ത്തി വെച്ച് അതിന് നോർമൽ ചൂടൊക്കെ അകത്തുനിന്ന് മാറ്റിയതിന് ശേഷം എ സി ഇട്ടിട്ട് മൂന്നോ നാലിലേക്ക് ഫാൻ വെച്ചിട്ട് ടെമ്പറേച്ചർ താഴെ കൊണ്ടു വെക്കുക തണുപ്പിൻ്റെ പൊസിഷൻ. ഇപ്പോൾ എല്ലാ വണ്ടിയിലും ഓട്ടോ മൂഡും അതുപോലെ മാനുവൽ മൂഡും ഒക്കെ ഉണ്ട്. നമുക്ക് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു 5-10 മിനിറ്റിന് ശേഷം, ഒരു 5 മിനിറ്റ് സ്റ്റാർട്ട് ചെയ്ത് 5 മിനിറ്റ് വരെ നമ്മളെന്ത് ചെയ്യും, നല്ല കൂളിങ്ങിൽ വെക്കുക. അതിനുശേഷം 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ടെമ്പറേച്ചർ എന്ത് ചെയ്യും, 22-24 വെക്കുക. ആവശ്യമുള്ള തണുപ്പ് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. പിന്നെ ഫാൻ നമുക്ക് വേണമെങ്കിൽ 3-4 ആക്കുക. അന്നേരം ടെമ്പറേച്ചർ എന്ത് ചെയ്യണം, 22-24 വെക്കുക. അപ്പം കട്ട് ഓഫ് ആവുകയും വലിയ ഡീസൽ ചിലവോ പെട്രോൾ ചിലവോ വണ്ടിക്കകത്ത് ഉണ്ടാകത്തുമില്ല. പിന്നെ ചിലരുണ്ട് ഫുള്ളായിട്ട് തണുപ്പിന് വേണ്ടി ഇങ്ങനെ വെക്കും, ഫാനും കുറച്ചിടും. ഓക്കെ, അങ്ങനെ ചെയ്താൽ ഒരു ഒരു കാരണവശാലും കട്ട് ഓഫ് ആവുന്നില്ല, അല്ലാത്തോൾ നമ്മുടെ കംപ്രസർ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡീസലിൻ്റെ ചിലവോ പെട്രോൾ ചിലവോ കൂടും. 5 മിനിറ്റിന് ശേഷം ഈ ടെമ്പറേച്ചറിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വേണ്ട തണുപ്പ് മതിയല്ലോ. ആ രീതി വെച്ച് 1-2-3 നല്ല ഫാൻ ഇച്ചിരി കൂട്ടി വെച്ചാൽ തണുപ്പ് കൊടുക്കും. ഒരു കുഴപ്പമില്ല, വലിയ ഡീസലോ പെട്രോളോ ചിലവാവത്തും ഇല്ല. വീഡിയോ ഞാൻ വിചാരിക്കുന്നത് ഇഷ്ടപ്പെട്ടെന്ന് നിങ്ങളുടെ വിലയേറിയ കമൻറ്റൂടെ പറഞ്ഞാട്ടെ. എ സി ഇട്ട് എപ്പോഴും ഓടിക്കുക, ഒരു കുഴപ്പമില്ല. പെട്രോൾ ആയിക്കോട്ടെ, ഡീസൽ ആയിക്കോട്ടെ, സി എൻ ജി ആയിക്കോട്ടെ.